എല്ലാവർക്കും ഷംസിയ വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ 65. ഞാൻ കുറച്ച് കോഴി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, 1 സ്പൂൺ അരിപ്പൊടി, കുറച്ച് തൈര്, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ കുറച്ച് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, നന്നായിട്ട് ഇളക്കുക. ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് അത് ചൂടായി കഴിഞ്ഞാൽ ഈ ചിക്കൻ എല്ലാം അതിലേക്ക് ഇടുക. പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിപ്പിക്കുക. സൈഡ് വെന്തിന് അടുത്ത വലിയ സൈഡ് വെച്ച് വേവിപ്പിക്കുക. ചിക്കൻ പൊരിച്ച ബാക്കി ഓയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടുക. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇടുക. കുറച്ച് കുരുമുളകിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ചിക്കനിക്ക് നല്ല കളർ വേണമെങ്കിൽ കുറച്ച് കളർ ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ചെറുനാരങ്ങ നീര് വഴി വയ്ക്കുക. ചിക്കൻ ഇതിലേക്ക് ഇടുക.